goodness. Hello, welcome back to my channel. ഇന്ന് ഞാൻ part 2 ആയിട്ടാണ് വന്നിട്ടുള്ളത്. part 2 ഞാൻ part 2 ആയിട്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി ഞങ്ങൾ അടുത്ത കൊടുക്കാനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ആമ്പൽപ്പൂവുള്ള ഒരു കോറി. ഇവിടുന്ന് പിന്നെ റിട്ടമാണത് ഇവിടുന്ന് ഷൂട്ട് ചെയ്യാൻ മറന്നിരിക്കണു. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് മടങ്ങി പോവാണ്. അപ്പൊ ഇതൊരു കോറയാണ്. ഇതിൽ ആമ്പൽപ്പൂവൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പൊ കാണില്ല. ഇതിക്ക് നല്ല പിന്നെ വായൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി നിർത്തിക്കണ്. പോണ വഴിയിൽ ആടിനൊക്കെ കാണുന്നുണ്ടോ ഫ്രണ്ട്സ്? ഇങ്ങനെയാണ് കടയായത്. പിന്നെ എൻ്റെ അമ്മച്ചിന്റെ അവിടെയാണ് എൻ്റെ അമ്മച്ചിന്റെ തറവാട്. ഇവിടെ ഒരു കോടയും കൂടെ ഉണ്ട്, അതും കൂടി കാണാൻ പോവാണ്. സീന് അങ്ങോട്ട് പോകാൻ ഒരു വഴിയും കാണുന്നില്ല. പിന്നെ ഈ വഴി കൂടിയൊക്കെ ചാടി കടന്നു നോക്കി, പക്ഷെ ഒന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങൾ പോയി പിന്നെ തറവാട്ടിക്ക് നേരെ കയറി. അപ്പൊ ഇവിടെയാണ് ഞങ്ങൾ എൻ്റെ അമ്മച്ചിന്റെ തറവാട്. ഇത് തറവാട്ടിക്ക് പോണ വഴിയാണ് കേട്ടോ. ഉമ്മച്ചി ഉണ്ടായപ്പോ വീടൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. ഇപ്പൊ അവിടെ വീടൊക്കെ ഉണ്ട്, ഒരു വീട്. ആ കാണുന്നതാണ് ഉമ്മച്ചിന്റെ തറവാട്. തറവാടിന്റെ മുറ്റൊക്കെ ഞങ്ങൾ കാണിച്ചു തരാട്ടോ. ഇവിടൊക്കെ തൊടാണ് കേട്ടോ, അതൊന്നും ഞങ്ങൾ പൊടിച്ചിട്ടില്ല. ഞങ്ങളെ അമ്മച്ചിന്റെ തറവാട്. അപ്പൊ തറവാട്ടിലേക്ക് നേരെ കയറാണ് ഞങ്ങള്. ഇവിടെ കണ്ടാ നിങ്ങളൊരു കസാല, ഇത് ഞങ്ങളെ ബല്ലിപ്പെടുന്ന കസാലാണ്. ബല്ലിപ്പൊക്കെ ഇപ്പൊ മരിച്ചുപോയി. ബല്ലിപ്പ മരിച്ചു പോയതുകൊണ്ടാണ് ഈ കാടും പൊന്തിയും ഒക്കെ കെട്ടിക്കണത്. ഇതൊക്കെ മുറ്റാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് കാണുമ്പോ കാടും മണ്ണൊക്കെ ഉണ്ടാക്കി വെച്ച പോലെ ഉണ്ടാകും, പക്ഷെ ഇത് ഞങ്ങളെ മുറ്റാണ്. അങ്ങോട്ട് പോയ പിന്നെ ഞങ്ങളെ ഇതാണ് ഞങ്ങളെ കൊലായി. ഇവിടെ ഞങ്ങളെ ബല്ലിപ്പാന്റെ റൂം. ഞങ്ങൾ ബാക്ക് കൂടി ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഇനി ഒന്നാമത്തെ അടുക്കള കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഒന്നാമത്തെ അടുക്കള. ആകെ കരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇതിന്റെ മേലൊക്കെ തൊടാണ് കേട്ടോ. ഇവിടെ ബ്രഷൊക്കെ പഴയ മടിക്കാൻ വെച്ചിട്ട് പോയിക്കാണ്. കളിക്കണ മുറ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. ചാവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളൊന്നും കാണിച്ചു തരാൻ പറ്റൂല. അപ്പൊ ഞങ്ങൾ ഒരു ദിവസം ചാവി കൊടുത്തിട്ട് വരാം. ഇതൊക്കെ മുറ്റാണ് കേട്ടോ. അപ്പൊ ഇത് എൻ്റെ അമ്മച്ചിന്റെ റൂമാണ് കേട്ടോ. അങ്ങനെയാണ് പോയ. പിന്നെ ഇത് ഒരു കിണറാണ് നമ്മളെ. കുഞ്ഞിപ്പ നട്ടു വളർത്തിയ കാപ്പിച്ചെടി പിടിച്ചെടി കാപ്പിക്കുരുവാണ് ഫ്രണ്ട്സ്.
കാണുന്നത് കേട്ടോ. നമ്മളിപ്പോൾ കയറിയപ്പോഴേക്കും നമ്മൾ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ചായപ്പൊടിയുള്ള കുരു എടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ചായപ്പൊടി ചായ നല്ല കേട്ടോ. ഇവിടെ ഒരു പൊട്ടങ്ങാണറുണ്ട്. പൊട്ടങ്ങാറുണ്ടാവും. അതാണ് ഞങ്ങൾ പൊട്ടങ്ങാറ വേസ്റ്റ് കിടന്ന പൊട്ടങ്ങാറ. അപ്പുറത്തേക്ക് നോക്കിയാൽ നമ്മൾ കോറി കാണും കേട്ടോ ഫ്രണ്ട്സ്. വെള്ളമൊക്കെ അപ്പൊ നമ്മൾ ഇതാണ് ഇവിടെ നിന്ന് നോക്കിയാൽ കോറി കാണാട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പുളിമരം. ഇതാണ് നമ്മളെ വെള്ളമൊക്കെ മുക്കുന്ന അല്ല കോറി. ഇങ്ങനെ അങ്ങനൊന്നും വഴിയല്ല കേട്ടോ, അങ്ങനൊക്കെ വെക്കും. അപ്പൊ ഇവിടെ ആരും താമസിക്കാത്തതുകൊണ്ട് ഇവിടെ കാട്ടുപന്നിയും മങ്കീസും അങ്ങനെ കടുവയും സിംഹമൊക്കെ ഉണ്ടാവാൻ സാധ്യതയാണ്. അതുകൊണ്ട് ഞങ്ങൾ പേടിച്ചിട്ട് അങ്ങനെയൊക്കെ പോകണമെന്ന് ആഗ്രഹം ഉണ്ട്. ഞങ്ങൾ പേടിച്ചിട്ട് അങ്ങനൊന്നും പോയിട്ടില്ല. എൻ്റെ അമ്മ ചീത്ത പറയുന്നത് വിചാരിച്ചിട്ട് എൻ്റെ അമ്മച്ചിൻ്റെ അമ്മ ഒക്കെ. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ഞങ്ങൾ വന്ന വഴിക്കൂടി തന്നെ പിന്നെ തിരിച്ച് ബാക്ക് അടിച്ച് പോയിട്ടോ. നടന്ന് ഞങ്ങൾ കൊയങ്ങിന്ന് കേട്ടോ. അപ്പൊ ഞങ്ങളൊരു പിന്നെ ചക്കമരം കണ്ടു കേട്ടോ. അപ്പൊ ഞങ്ങൾ ആ ചക്കമരത്തിന്ന് ഞങ്ങൾ മാന്തി പൊളിച്ച് തിന്നലായിരുന്നു. ചക്ക എങ്ങനത്തെ നമ്മൾ കാണാത്ത മുതലാണ് ഫ്രണ്ട്സ്, കാണാത്ത മുതലാണ്. അയ്യോ പോയി. ചക്കൊക്കെ തിന്ന് കൊയൊക്കെ മാറിട്ടോ.
ബബായ് പറഞ്ഞ് പോവാണ്. അപ്പൊ അടുത്ത വീഡിയോ വരുന്നത്